നമ്മളെ ഫോണിലുള്ള പ്രധാനപ്പെട്ട ചില ആപ്ലിക്കേഷൻസ് ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കലുണ്ട്. പക്ഷെ എങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കും പലർക്കും അറിയില്ല. ഇപ്പോൾ കുട്ടികളുടെ അടുത്തൊക്കെ ഫോൺ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനൊക്കെ എടുത്ത് ഉപയോഗിക്കാണ്ടിരിക്കാൻ തുറക്കാണ്ടിരിക്കാൻ, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പൊക്കെ അവർ തുറന്ന് മെസ്സേജൊക്കെ സെൻഡ് ചെയ്തു പോകും, അങ്ങനെ പല പ്രശ്നങ്ങളും വരും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആപ്ലിക്കേഷൻസ് ഹൈഡ് ചെയ്ത് വെക്കും. ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇതാ ഇവിടെ വാട്സപ്പ് ഉണ്ട്. ഒരു ഉദാഹരണത്തിന് കാണിച്ചു തരാമെന്ന്, നമുക്ക് ഏത് ആപ്ലിക്കേഷനും ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ വാട്സപ്പ് ഞാനിപ്പോൾ എൻ്റെ ഹോം സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ട് ഞാനവിടെ ഒരു പാറ്റേൺ അടിച്ചു കൊടുത്ത്. പാറ്റേൺ അടിച്ചു കൊടുത്തതിന് ശേഷം നോക്കിക്കോ, വാട്സപ്പ് ഇതിൽ കാണുന്നില്ല. ഇനി വാട്സപ്പ് വരണമെങ്കിലോ ഒന്നുകൂടിയും രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്യുക, എന്നിട്ട് അതേ പാറ്റേൺ എൻ്റർ ചെയ്താൽ വാട്സപ്പ് വീണ്ടും അവിടെ വന്ന് കണ്ടോ. ഇതുപോലെ ഏത് ആപ്ലിക്കേഷനും എത്ര വേണമെങ്കിലും നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം. അതിന് നമ്മളെന്താ ചെയ്യേണ്ടിയേ, അതിന് നമുക്ക് ഹൈഡ് ആപ്പ് എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഹൈഡ് ആപ്പ് ഹൈഡർ എന്ന് പറയുന്നത് ശരിക്കും ഒരു ലോഞ്ചറാണ്. നമ്മളൊരു ലോഞ്ചർ, നമ്മളെ ഡിഫാൾട്ട് ലോഞ്ചർ മാറ്റിയിട്ട് ഒരു ലോഞ്ചർ സെറ്റ് ചെയ്യാണ്. അതെങ്ങനെ സെറ്റ് ചെയ്യുക, എന്നിട്ട് ഇതിലെന്താ ചെയ്യേണ്ടി അതൊന്ന് നോക്കുക. നമ്മൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ കാണിക്കുക, ഇതിൻ്റെ ഫുൾ വെർഷൻ നമുക്ക് കിട്ടണമെങ്കിൽ ഇതിൻ്റെ പ്രീമിയം എടുക്കണം. പക്ഷേ പ്രീമിയം നമുക്ക് വേണ്ട, ലിമിറ്റഡ് വെർഷൻ മതി. അതിന് താഴെ ട്രൈ ലിമിറ്റഡ് വെർഷൻ എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഓൾവേസ് എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ ഡീഫാൾട്ട് ലോഞ്ചറായിട്ട് ഈ ഹൈഡ് ലോഞ്ചർ സെലക്ട് ചെയ്ത് സെറ്റ് ആസ് ഡിഫാൾട്ട് കൊടുക്കുക. ഇത് ലോഞ്ചറായിട്ട് സെറ്റ് ചെയ്ത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഹോം സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. ഡബിൾ ടാപ്പ് ചെയ്യുന്ന നേരം നമുക്കൊരു പാറ്റേൺ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാറ്റേൺ എന്തെന്നാലില്ല, ഒന്ന് വരച്ചു കൊടുക്കുക. അതൊന്നുകൂടി വരച്ചിട്ട് അതൊന്ന് കൺഫേം ചെയ്യുക. പിന്നെ നമുക്ക് നമ്മളെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാനാവും. നമുക്ക് ഏത് ആപ്ലിക്കേഷനാണോ ഹൈഡ് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു നീല വട്ടക്കണ്ണിൻ്റെ ഉള്ളിൽ ഒരു കണ്ണിൻ്റെ ഐക്കൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ആപ്ലിക്കേഷൻ ഹൈഡായി. ഇനി ഇത് അൺഹൈഡ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യണ്ട. നമ്മളെ ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആ പാറ്റേൺ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട, ആപ്ലിക്കേഷൻ വിസിബിളായി. ഇപ്പോൾ അവിടെ ഉണ്ടാവും. ഇനി നമുക്ക് ഹൈഡ് ചെയ്യേണ്ട നേരം ഡബിൾ ടാപ്പ് ചെയ്യുക. പാറ്റേൺ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട. ഇതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഏത് ആപ്ലിക്കേഷനും ഹൈഡ് ചെയ്യാനും അൺഹൈഡ് ചെയ്യാനും വളരെ എളുപ്പമാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ലോഞ്ചറുമാണ്. ഐക്കൺ പാക്കൊക്കെ അടിപൊളിയാണ്, ഉഷാറാണ്, ഉപയോഗിക്കാനും എളുപ്പമാണ്, നല്ല ഫാസ്റ്റുമാണ്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് മാണ്ട, പഴയ തന്നെ മതി, അങ്ങനെ തോന്നുന്നത് എന്ത് ചെയ്യണോ, നമ്മളെ ആപ്ലിക്കേഷൻ്റെ കൂട്ടത്തിൽ ഹൈഡ് ആപ്പിൻ്റെ ഐക്കൺ ഉണ്ടാവും, അതൊന്ന് ലോങ് പ്രസ് ചെയ്യുക, അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. വേറെ ഒന്നും ചെയ്യേണ്ട, അതങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് പോവുകയും ചെയ്യും, നമ്മളെ പഴയത് തന്നെ തിരിച്ചു വരികയും ചെയ്യും. ഐഡി പൊളി. സംഭവം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഉപകാരമാണ് തോന്നിയിക്കേണ്ടത് നിങ്ങളെ ചങ്ങായിമാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു ലൈക്കും കൊടുത്തേക്ക്. പാവം നമുക്കൊരു ബൂസ്റ്റും ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം മുത്തൂസ് മെപ്പയൂർ. താങ്ക് യു സോ മച്ച്.